അങ്ങനെ ഒരു മഴക്കാലം കൂടിയായി. ഡാമുകൾ നിറയാൻ തുടങ്ങി. പല ഡാമുകളും തുറന്നു വിടാൻ തുടങ്ങി. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൂമല ഡാമാണ്. നമ്മുടെ പൂമല ഡാം തുറന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പലപ്പോഴും പൂമല ഡാമിൽ പോയിട്ടുണ്ടെങ്കിലും ഡാം മാത്രം കണ്ട് മടങ്ങാറാണ് പതിവ്. പക്ഷേ ഇപ്പോഴാണ് അറിഞ്ഞത് ഡാം മാത്രമല്ല, അതിനേക്കാളും മനോഹരമായിട്ടുള്ള ഇങ്ങനെ കുറച്ച് കാഴ്ചകൾ കൂടി ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. വലിയ വഴികളൊന്നുമില്ല, ചെറിയ ചവിട്ട് വഴികളാണ്. മഴയൊക്കെ പെയ്ത് ഒരല്പം ടാസ്ക്കാണ് യാത്ര, എന്നാലും കുഴപ്പമില്ല. ഡാമും വെള്ളച്ചാട്ടം കാണാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് സൂക്ഷിച്ചു വരിക. ഒട്ടും സേഫ് അല്ല. നമ്മളുടെ രക്ഷ നമ്മുടെ കയ്യിൽ തന്നെയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. താങ്ക് യു ഓൾ. താങ്ക്സ് ഫോർ വാച്ചിങ്.